ഫോണും തരാമോ എനിക്ക്? എന്തിനാടി? ഞാനല്ലേ പുതിയ റിംഗ് ടോൺ ഇട്ടിട്ടുണ്ട്, നീ കേക്ക്. ഇതെന്താടി അമേലിയ കോളേജോ? നീ അമേലിയ കോളേജിൽ നിന്ന് സേവ് ചെയ്തേ? ആ എടി, അപ്പം അത്രയും ഫ്രണ്ട്ഷിപ്പ് അല്ലേ ഉള്ളത് നിനക്ക് എൻ്റെ കയ്യിലുള്ളത്? എടി, ഞാൻ എല്ലാവരുടെ പേര് അങ്ങനെ സേവ് ചെയ്ത്. പിങ്കി കോളേജ്, ലൂസി കോളേജ്, മമ്മി ഹോം, ഡാഡി ഹോം, മമ്മി ടു, ഡാഡി ടു. പക്ഷെ അങ്ങനെയാണോടി ഞാൻ നിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ? ഞാൻ നിന്നെ എന്താ സേവ് ചെയ്തെന്ന് അറിയാവോ? അമൃദൂസ് എന്ന് ഞാൻ മാറ്റാൻ പോവാം. എടി താടി, ഞാൻ മാറ്റിക്കോളാം, താ. ഇനിയിപ്പോൾ മാറ്റണ്ട. എൻ്റെ ഫോണോട് ഞാനിപ്പോൾ കാണിച്ചു തരാം. എൻ്റെ ഫോൺ കിട്ടി. അമൃത ബസ് സ്റ്റോപ്പ്. ഇന്ന് മുതൽ നീ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ. ഇതെന്തൊരു ജീവി!